നമസ്കാരം, മലയാളി നാട്ടിലേക്ക് സ്വാഗതം. സ്വാഗതം. കണ്ണൂർ ഏഡിയം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ വലിയ രീതിയിലുള്ള ദുരൂഹതകൾ ഉണ്ടായിരുന്നു. ഇതൊരു ആത്മഹത്യ തന്നെയാണോ അതോ കൊലപാതകമാണോ എന്ന സംശയം കുടുംബത്തിന് ശക്തമായിരുന്നു. ഇപ്പോഴത്തെ നിർണായക വിവരങ്ങൾ പങ്കുവച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ? തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം കോടതിയിൽ സത്യവാങ്മൂലം സർക്കാർ സമർപ്പിച്ചിരുന്നു. ഇനി പിന്നാലെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഒരു സംഭവത്തിൽ തുടക്കം മുതൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കം മുതൽ വലിയ രീതിയിലുള്ള ദുരൂഹതയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഒരിടയ്ക്ക് വെച്ചിട്ട് കുടുംബം ഇതൊരു കൊലപാതകമാണോ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണോ എന്നൊരു ആശങ്ക കുടുംബം പങ്കുവച്ചിരുന്നു. അപ്പോ ഈ പോസ്റ്റ്മോർട്ടം ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഇതൊരു ആത്മഹത്യ തന്നെയാണ് എന്നാണ് കട്ടായം പറയുകയാണ്. അതൊരു ആത്മഹത്യ തന്നെയാണ്, മറ്റ് ലക്ഷണങ്ങളൊന്നുമില്ല, മറ്റെന്തെങ്കിലും ഒരു ദുരൂഹമായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. ഈ ഒരു കണ്ണുകൾ അടഞ്ഞു കിടക്കായിരുന്നു, മാത്രമല്ല മൂക്ക്, വായ, ചെവി അവയിലൊന്നും അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള ഒരു പരിക്ക് അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ചുണ്ടിനും വിരലിലെ നഖങ്ങൾക്കും നീല നിറമായിരുന്നു. പല്ലുകൾക്കും മോണകൾക്കും കേടില്ല. ശരീരം അഴുകിയതിന്റെ ലക്ഷണങ്ങളില്ല. മാത്രമല്ല ഈ പ്ലാസ്റ്റിക് കയറ് കഴുത്തിൽ കെട്ടിയിട്ടിരുന്നു. സംശയകരമായ രീതിയിലുള്ള പരിക്കുകളോ മുറിവുകളോ ഒന്നും ശരീരത്തിലില്ല. പിന്നെ നിറവ്യത്യാസം, അതിപ്പോ സ്വാഭാവികമായിട്ട് ഒരാൾ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നതടക്കമുള്ള ഒരു റിപ്പോർട്ടാണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആന്തരിക അവയവങ്ങളിലും അസ്വാഭാവികത ഒന്നും ഇല്ല എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഇതൊരു കൊലപാതകം എന്ന സംശയത്തെ രീതിയിലുള്ള യാതൊന്നും ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ, അത്തരത്തിലൊരു സൂചനയിലേക്ക് പോകുന്ന കാര്യങ്ങളൊന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് അനുസരിച്ച് ഇതൊരു തൂങ്ങി മരണം തന്നെയാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും ദുരൂഹതകളെ ഒക്കെ അങ്ങനെ അവസാനിക്കുമോ, അതോ കുടുംബത്തെ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുകയാണ് അല്ലെ? തീർച്ചയായിട്ടും കുടുംബം ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തില് ഈ അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിൽ മിക്ക കാര്യങ്ങളും കുടുംബം തള്ളുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇന്ന് ഏറ്റവും പുതുതായിട്ട് വന്ന ചില വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് പോലീസിനെതിരെ കുടുംബം കുറ്റം ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റ് ചില കാര്യങ്ങൾ കൂടി അവര് ആരോപണങ്ങൾ കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടത്തിയത് അത് ബന്ധുക്കളെ അറിയിച്ചില്ല, ബന്ധുക്കളെ അറിയിക്കാതെ ഈ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയ ശേഷം മാത്രമാണ് ബന്ധുക്കളെ അത് അറിയിച്ചത്, അവരറിയിക്കാതെയാണ് അത് ചെയ്തത് എന്നൊരു ആരോപണം ഇപ്പൊ ബന്ധുക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ടാണ് ശരിക്കും മരണവിവരം അറിഞ്ഞതെന്നാണ് നവീൻ ബാബുവിന്റെ ബന്ധു ഇന്ന് ചില മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ഒരു പാളിച്ച തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇൻക്വസ്റ്റിന് മുന്നേ തന്നെ അത് ഇൻക്വസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വീട്ടുകാരെ അറിയിച്ചില്ല, അത് കഴിഞ്ഞ ശേഷമാണ് വീട്ടുകാർ അത് അറിയുന്നത്. അതൊരു വലിയൊരു അപാകത, ഒരു ചോദ്യചിഹ്നം ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല ഈ കുടുംബം പ്രധാനപ്പെട്ട ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത് ഈ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുത് എന്നൊരു ആവശ്യം ഈ കുടുംബം ഉന്നയിച്ചിരുന്നു. ആ ആവശ്യം നടത്തപ്പെട്ടിട്ടില്ല. പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. അത് വലിയൊരു ദുരൂഹമായിട്ടുള്ള, അല്ലെങ്കിൽ കുടുംബം തന്നെ ആരോപിക്കും, അവർ കുടുംബം ആവശ്യപ്പെടുകയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ വേണ്ട, പോസ്റ്റ്മോർട്ടം വേണ്ട. അതിന് മറ്റു ചില കാരണങ്ങളുണ്ട്, ആ കാരണങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. ചില കാരണങ്ങളുണ്ട്, ആ കാരണങ്ങൾ കൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ വേണ്ട എന്ന് പറഞ്ഞിട്ടും പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുക എന്നൊരു ആവശ്യമാണ് ഇവർ ഉന്നയിച്ചത്. പക്ഷെ ആ ഒരു കളക്ടറോടായിരുന്നു അവര് ഈ ആവശ്യം ഉന്നയിച്ചത്, പക്ഷെ ആവശ്യം നടന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെ ബന്ധുക്കള് ആരോപിക്കുന്നുണ്ട്, ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യമായാലും ഇൻക്വസ്റ്റിന്റെ കാര്യത്തിലായാലും അങ്ങനെ ചില ആരോപണങ്ങൾക്ക് അവര് ഈ ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. പിന്നെ കുടുംബം പറയുന്നത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. മാത്രമല്ല കോടതിയെ അവരറിയിച്ചത് ഈ ഇപ്പോ CBI അന്വേഷണം ആവശ്യപ്പെടുന്നു, അതിന്മേൽ അവരുടെ ചില ന്യായീകരണങ്ങൾ അല്ലെങ്കിൽ അവർ ചില വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നു, അതൊരിക്കലും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനല്ല, അവർക്കുള്ള ചില ആശങ്ക. തീർച്ചയായിട്ടും അവരിപ്പോ ഫുള്ളൊരു ആശങ്കാപരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ അവർക്കുണ്ടാകുന്ന ചില ആശങ്കകൾ അവർ കോടതിയെ അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാവുന്ന തരത്തിലേക്കൊന്നും കടന്നിട്ടില്ല എന്ന് കുടുംബം വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ഈ മറ്റൊരു പ്രധാന ആരോപണം ഉന്നയിക്കപ്പെടുന്നത് ഈ ഒരു സംഭവത്തില് ഈ മൃതദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ പോലും സൂക്ഷിച്ചിട്ടില്ല. സാധാരണ ഇങ്ങനെ ഒരു മരണം വരുമ്പോ ഈ പിന്നീട് എന്തെങ്കിലും ആവശ്യം അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും പരിശോധന അതിന് വേണ്ടിയിട്ട് ഈ ആന്തരിക അവയവങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഒരു ഇതുണ്ട്. പക്ഷെ അതിന് പോലും സമ്മതിക്കാതെ ഫുൾ
അത് അതുപോലെ മാറ്റി വെച്ചിട്ടില്ല. അങ്ങനെ ഇനി എന്തെങ്കിലും ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പരിശോധന വേണം എന്ന് പറഞ്ഞു വന്നാൽ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇല്ല. അതിന് മുന്നേ തന്നെ മറ്റു നടപടികളിലേക്ക് കടന്നു എന്നൊരു ആരോപണം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അപ്പോ തുടക്കം മുതൽ നിന്നിരുന്ന ദുരൂഹത പോകെ പോകെ ഓരോരോ ഘട്ടം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ ഈ ഭാഗത്ത് നിന്നും ഈ ഭരണ സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്നും ഒരുപാട് വീഴ്ചകൾ പാളിച്ചകൾ പറ്റി എന്ന് മനസ്സിലാക്കാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ കുടുംബം ഓരോ ദിവസവും ഉന്നയിക്കുന്നുണ്ട്. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ച എന്താണ്, അവർ കുടുംബം ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എന്തുകൊണ്ട് ആ കുടുംബത്തിന്റെ ആവശ്യത്തിനോടൊപ്പം നിന്നില്ല, എന്തുകൊണ്ട് കുടുംബം ആവശ്യപ്പെട്ടതുപോലെ ചെയ്തില്ല എന്നൊരു ചോദ്യം സാധാരണക്കാരായ ജനങ്ങൾ ചോദിച്ചു പോകും. അത്തരത്തിലുള്ള ഓരോരോ ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. കുടുംബം ഓരോന്ന് വെളിപ്പെടുത്തുമ്പോൾ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മളും ചോദിച്ചു പോകും, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, എന്തുകൊണ്ട് അവർ ആവശ്യപ്പെട്ടതുപോലെ നിന്നില്ല എന്ന് ആരായാലും ചോദിച്ചു പോകും. അങ്ങനെ സത്യവാങ്മൂലത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? തീർച്ചയായിട്ടും. അപ്പൊ എന്തൊക്കെയാണ് അതിൽ പറയുന്നത്? ഈ സത്യവാങ്മൂലം ശരിക്കും ഈ CBI അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനോട് കോടതി നിലപാട് ചോദിച്ചിരുന്നു. അപ്പോൾ കോടതിയിൽ സർക്കാർ ചില സത്യവാങ്മൂലം സമർപ്പിച്ചു. അല്ലെ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വാർത്തകളിൽ കൂടി അറിഞ്ഞതാണ്. പിന്നെ ഇതില് PP ദിവ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ സത്യവാങ്മൂലത്തിൽ ചില പരാമർശങ്ങളുണ്ട്. അതായത് നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്ന വാദങ്ങളിൽ ദിവ്യയെ കുറ്റപ്പെടുത്തുന്നു എന്നത് തന്നെ, അതായത് ഇപ്പൊ ഇത്രയും കാലം നമ്മൾ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ദിവ്യ സർക്കാരിന്റെ ഒരു പാർട്ടി ബയാസിലുള്ള ആളാണ്, അല്ലെങ്കിൽ പാർട്ടി അവരെ സംരക്ഷിക്കുന്നു, ദിവ്യയെ രക്ഷപ്പെടുത്താൻ പാർട്ടി ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങളൊക്കെ ഒരു വശത്ത് വളരെയധികം ശക്തമാണ്. അതിനിടയിലാണ് സത്യവാങ്മൂലത്തിൽ PP ദിവ്യയെ കുറ്റപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ കൂടി വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. രണ്ടും കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. ഈ കളക്ട്രേറ്റിലെ യാത്രയയപ്പ് യോഗത്തിലേക്ക് PP ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ടാണ് എത്തിയത്. അത് തുടക്കം മുതൽ എല്ലാവർക്കും അറിയാത്ത കാര്യം തന്നെയാണ്. ക്ഷണിച്ചിട്ടില്ല. ആ ക്ഷണത്തിന്റെ കാര്യത്തിലും രണ്ട് തട്ടിലായിരുന്നു. കളക്ടർ ക്ഷണിച്ചിട്ട് വന്നു എന്ന് പറയുന്നു, കളക്ടർ ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുന്നു, അത് രണ്ട് തട്ടിലാണ്. എങ്കിലും ഈ സത്യവാങ്മൂലത്തിൽ സർക്കാർ പറയുന്നത് ഈ കളക്ട്രേറ്റിലെ യാത്രയയപ്പ് യോഗത്തിലേക്ക് PP ദിവ്യ എത്തിയത് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് തന്നെയാണ് എന്ന് സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ നവീൻ ബാബുവിനെ മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വെച്ച് തേജോവധം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് PP ദിവ്യ എത്തിയത് എന്നും സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ മാനസിക വിഷമത്തിലാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇതൊരു കൊലപാതകമാണെന്ന് കുടുംബത്തിന്റെ സംശയം, അത് പോലീസ് പരിശോധിക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളും സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആത്മഹത്യ തന്നെയാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരും ഫോറൻസിക് സംഘവും അറിയിച്ചിരിക്കുന്നത്. കൊലപാതകം എന്നതിന്റെ യാതൊരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ട് പോലും അതിലും അത്തരത്തിലൊരു ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടത്തക്ക രീതിയിലൊരു സൂചനയും അതിലില്ല. ഇതും സത്യവാങ്മൂലത്തിൽ സർക്കാർ കോടതി അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ നവീൻ ബാബുവിന്റെയും ജില്ലാ കളക്ടറുടെയും പെട്രോൾ പമ്പിനായി അപേക്ഷ നൽകിയ പ്രശാന്തിന്റെയും CDR അടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ സ്വാധീനമുള്ള PP ദിവ്യയെ രക്ഷിച്ചെടുക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്ന ആരോപണം അത് തുടക്കം മുതൽ ഉന്നയിക്കപ്പെട്ടതാണ്. അത് കുടുംബവും ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അത് സർക്കാർ തള്ളുന്നുണ്ട്. അതൊരു അവാസ്തവമായിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരക്ഷണം പാർട്ടി നൽകുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ സംരക്ഷിക്കുന്നില്ല എന്ന് കട്ടായം തീർത്ത് സർക്കാർ ഈ ഒരു സത്യവാങ്മൂലത്തിൽ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ദിവ്യ CPMൽ യാതൊരു പദവിയും നിലവിൽ വഹിക്കുന്നില്ല. അവര് ആ ഒരു ആരോപണം വന്നതിനോടനുബന്ധിച്ച് തന്നെ PP ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നിലവിൽ അവര് പാർട്ടിയുടെ യാതൊരു സ്ഥാനവും വഹിക്കുന്നില്ല. അപ്പോ പാർട്ടിയുമായിട്ട് എന്താ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയത്തക്ക രീതിയിലില്ല. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ നേരത്തെ വഹിച്ചിരുന്ന വ്യക്തി, അത്തരത്തിൽ തന്നെയാണ് പാർട്ടി കൺസിഡർ ചെയ്യുന്നത് എന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്, വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നെ ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട മുഴുവൻ CCTV ഫുട്ടേജുകളും ശേഖരിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളും സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ സുതാര്യമായ അന്വേഷണമാണ് നടത്തുന്നതെന്നും CBI അന്വേഷണം ആവശ്യമില്ല എന്നാണ് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത് അതൊരു ആത്മഹത്യ തന്നെയാണെന്ന് കട്ടായം പറയുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ വേറെ ദുരൂഹതയൊന്നുമില്ല. അതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ അതിലില്ല. ഇനി
ഇവരൊറ്റ നോക്കുന്നത് സി ബി ഐ അന്വേഷണം ഉണ്ടാകുമോ ഇല്ലയോ, അത് വലിയൊരു ചോദ്യം തന്നെയാണ്. അത് ഇനി കോടതി തീരുമാനിക്കും. അവര് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട് കുടുംബം. അപ്പൊ അത് ന്യായമായിട്ടുള്ള ആവശ്യമാണെന്ന് തോന്നുന്നു. അപ്പോ അതിനി കോടതി എന്ത് തീരുമാനിക്കും എന്നതാണ് ഇവർ ഉറ്റു നോക്കുന്നത്. പിന്നെ പാർട്ടി എന്തായാലും പി പി ദിവ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സത്യവാങ്മൂലത്തിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. പാർട്ടി സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ആരോപണങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടി ഇത്തരത്തിൽ പി പി ദിവ്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ, ഒരു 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 നിലപാടുകളിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതനുസരിച്ച്. അപ്പൊ എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമായി മാറിയിരിക്കുകയാണ്. ഇനി അവർ ഉറ്റുനോക്കുന്നത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കേസിന്റെ വിധിയാണ്. അപ്പൊ ഹർജി ഈ മാസം 12 വീണ്ടും പരിഗണിക്കും. ഇതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ നമുക്ക് ആ ദിവസങ്ങളിൽ മനസ്സിലാക്കാം.